വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്കുള്ള പരീക്ഷണയോട്ടം തുടരുന്നു. ഇന്ന് രാവിലെ 5:10 തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ 2 നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പരീക്ഷണയോട്ടം ആരംഭിച്ചു. കൊച്ചുവേളിയിൽ നിന്നും ഇന്ന് പുലർച്ചെ വന്ദേഭാരത് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ശേഷം 5:10 തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു. ട്രെയിൻ 7 മണിക്കൂർ കൊണ്ട് കണ്ണൂരിലെത്തുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ഡിവിഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരുമാണ് വണ്ടിയിലുള്ളത്. ഷൊർണൂരിൽ സ്റ്റോപ്പില്ലാത്തതിനാൽ പാലക്കാട് ഡിവിഷൻ ഉന്നത ഉദ്യോഗസ്ഥർ തൃശൂരിൽ നിന്നും ട്രെയിനിൽ കയറും. അവിടെ വെച്ച് ക്രൂ മാറും. ശേഷം 12:30 കണ്ണൂരിലെത്തും. തുടർന്ന് 2:30 തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 5:10 പുറപ്പെട്ട ട്രെയിൻ രാവിലെ 6 കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. 50 മിനിറ്റാണ് തിരുവനന്തപുരം കൊല്ലം യാത്രയ്ക്ക് എടുത്തത്. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം കൊല്ലത്ത് നിന്ന് യാത്ര തിരിച്ചു. കോട്ടയം വഴിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ട്രയൽ റൺ. ഷെഡ്യൂൾ റെയിൽവേയിൽ നിന്ന് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. തിരുവനന്തപുരത്ത് നിന്നും ട്രെയിൻ പുറപ്പെടുന്ന സമയം, സ്റ്റോപ്പുകൾ, നിരക്കുകൾ എന്നിവ ഈ പ്രഖ്യാപനത്തിലുണ്ടാകും. ഈ മാസം 25 പ്രധാനമന്ത്രി കേരളത്തിന്റെ വന്ദേഭാരത് എക്സ്പ്രസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ഈ മാസം 22 ട്രെയിൻ ട്രയൽ റൺ നടത്തുമെന്നായിരുന്നു ആദ്യ സൂചനയെങ്കിലും പിന്നീട് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. രാജ്യത്തെ 14-ാമത്തെയും ദക്ഷിണാഫ്രിക്കയുടെ 3-ാമത്തെയും വന്ദേഭാരത് ട്രെയിനാണ് കേരളത്തിനായി ലഭിച്ചത്. ട്രാക്കുകളുടെ ശേഷി അനുസരിച്ച് 180 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന വന്ദേഭാരത് ട്രെയിനുകൾ തദ്ദേശീയമായി നിർമ്മിച്ച ട്രെയിൻ സെറ്റുകളാണ്. 52 സെക്കൻഡുകൾ കൊണ്ട് 100 കിലോമീറ്റർ വേഗം കൈവരിക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയാണ് വന്ദേഭാരതിലുള്ളത്. പൂർണ്ണമായും ശീതീകരിച്ച ട്രെയിനും മുന്നിലും പിന്നിലും ഡ്രൈവർ ക്യാബും ഉള്ളതിനാൽ ദിശ മാറ്റാൻ സമയനഷ്ടമുണ്ടാകില്ല എന്നത് വന്ദേഭാരതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇഡി ലൈറ്റിംഗ്, ഓട്ടോമാറ്റിക് ഡോറുകൾ, എക്സിക്യൂട്ടീവ് ക്ലാസിക് റിവോൾവിംഗ് ചെയറുകൾ, മറ്റ് മികച്ച സീറ്റുകൾ, GPS പാസഞ്ചർ ഇൻഫർമേഷൻ സംവിധാനം, വിമാനത്തിൻ്റെ വാതൃകയിൽ ബയോവാക്കും ശുചിമുറികൾ എന്നിവയുൾപ്പെടെയാണ് ഈ ട്രെയിൻ. കേരളത്തിൽ വന്ദേഭാരത് യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ 7.5 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിനിന് സ്റ്റോപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെയാണ്. 16 കോച്ചുകളാണ് ട്രെയിനിന് ഉള്ളത്. അതേസമയം കേരളത്തിൽ വന്ദേഭാരത് എക്സ്പ്രസ് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് ലോക്കോ പൈലറ്റ് എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു. കേരളത്തിൽ സർവീസ് നടത്തുന്നതിനുള്ള വന്ദേഭാരത് എക്സ്പ്രസ് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഈറോഡിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിൻ ഓടിച്ചത് എൻ സുബ്രഹ്മണ്യനായിരുന്നു. ഇന്ത്യൻ നിർമ്മിത സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേഭാരത് എക്സ്പ്രസ്. 160 കിലോമീറ്റർ വേഗത്തിൽ വരെ ട്രെയിനിന് സഞ്ചരിക്കാനാകും. എന്നാൽ കേരളത്തിലെ ട്രാക്കുകളിലെ വളവുകളും മറ്റും മൂലം വന്ദേഭാരതിന് വലിയ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. മറ്റു ട്രെയിനുകളുടെ വേഗത്തിൽ തന്നെയാകും വന്ദേഭാരതും സഞ്ചരിക്കുക. ലോക്കോ പൈലറ്റ് എൻ സുബ്രഹ്മണ്യൻ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. മണിക്കൂറിൽ 80 കിലോമീറ്റർ ആകും വേഗം. ഷൊർണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നതും ഇതേ വേഗത്തിലാണ്. 8 April കോയമ്പത്തൂർ ചെന്നൈ സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. അവിടെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ജോലാർപേട്ട ചെന്നൈ സ്റ്റേഷനുകൾക്കിടയിലാണ്. 130 കിലോമീറ്റർ വേഗത്തിലാണ് ഈ മേഖലയിൽ ട്രെയിൻ സഞ്ചരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.